തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മെഷീൻ ഇതേപോലെ അടിയിലെ സ്റ്റിച്ചിന് ഇതേപോലെ കംപ്ലൈൻറ്റ്, ഇതേപോലെ അങ്ങനെ സ്റ്റിച്ച് പൊന്തി പൊന്തി നിൽക്കുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഇത് ശരിയാക്കാനായിട്ട് നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ കംപ്ലൈൻറ്റുകൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, അടിയിലത്തെ സ്റ്റിച്ചിനാണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ്റെ മുകളിലുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. അതെല്ലാം നമ്മൾ മുകളിലുള്ള സ്റ്റിച്ച് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന സ്റ്റിച്ചിനാണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ നമ്മൾ ബോബിൻ കേസ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മനസ്സിലായല്ലോ, മുകളിലത്തെ സ്റ്റിച്ചിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോബിൻ കേസിൻ്റെ പ്രശ്നവും, അടിയിലെ സ്റ്റിച്ചിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ മെഷീനും മുകളിലുള്ള പ്രശ്നമാണ് കേട്ടോ. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ മുള്ളുമുള്ളായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ പരിഹരിക്കാവുന്നതുള്ളൂ. സ്റ്റിച്ചിങ് അറിയാവുന്നുണ്ടെങ്കിൽ നമ്മൾ മെഷീൻ്റെ കംപ്ലൈൻറ്റുകൾ നമുക്ക് ശരിയാക്കാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇതിപ്പോൾ ഡബിൾ മെഷീനാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. നമ്മൾ മെറിറ്റിൻ്റെ ഡബിൾ മെഷീനാണ്. നമ്മൾ സിംഗിൾ മെഷീനാണെങ്കിൽ ഈ സംഭവം ഈ സൈഡിലായിരിക്കും വരിക, ബാക്കി ഒക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ ശരിയാക്കേണ്ട രീതി. ഇപ്പോൾ ഡബിൾ മെഷീനല്ല സിംഗിൾ മെഷീനാണ് നിങ്ങളുടെ അടുത്തുള്ളതുണ്ടെങ്കിൽ ഈ സംഭവം ഈ സൈഡിലായിരിക്കും, ശരിയാക്കുന്നതൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് നോക്കാം. ഈ സ്റ്റിച്ച് അടിയിലെ സ്റ്റിച്ച് നമുക്ക് ഇതേപോലെ വരുന്നത് നമ്മൾ അടി മുകളിലുള്ള പ്രശ്നമാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിന് കംപ്ലൈൻറ്റ് വരിക എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, മുകളിലത്തെ സ്റ്റിച്ചിനാണ് നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അടിനൂലിൻ്റെ പ്രശ്നമായിരിക്കും. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള സ്റ്റിച്ചിനാണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരുന്നത് ഉണ്ടെങ്കിൽ അത് നമ്മളുടെ മുകളിലുള്ള പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത്. ഇത് ഒന്നുകിൽ ഇതിൻ്റെ ഈ റിങ്ങിൻ്റെ ഉള്ളിൽ നൂലോ അഴുക്കോ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ ലൂസായത് കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ചിൽ പ്രശ്നങ്ങൾ വരും കേട്ടോ. അപ്പോൾ നമുക്കിത് അഴിച്ചെടുത്തിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ശരിയാവുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. സ്ക്രൂ ഒന്ന് നമുക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മെഷീൻ്റെ മുകളിൽ കളിക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മളെ മെഷീന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നൂല് ഇതേപോലെ ഇവിടെ ടൈറ്റ് ആവും കേട്ടോ. അങ്ങനെ നമുക്ക് വരയ്ക്കുമ്പോൾ സ്മൂത്തായിട്ട് പോരണം കേട്ടോ ഈ നൂല്. അപ്പോൾ നമുക്ക് ഇത്രയും തിരിച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയാണ് സ്റ്റിച്ച് വരുന്നത് എന്ന്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കാരണം ഇതാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്, മുകളിലത്തെ സ്റ്റിച്ച് കുഴപ്പമില്ല. നമുക്ക് ബാക്കിലത്തെ സ്റ്റിച്ച് നോക്കാം, ഇപ്പോഴും അതേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഭാഗം ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി തയ്ച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് നോക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ശരിയാവുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഒരു തിരിയും കൂടി നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കാരണം ഇടയിൽ ഇങ്ങനെ ചെറുതായിട്ട് നൂലൊന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നമുക്ക് തയ്ച്ച് നോക്കാം കേട്ടോ. ഒറ്റപ്പാട്ടിൽ നിന്ന് ഒറ്റ നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് തയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ തയ്ച്ച് നോക്കും. ഇപ്പം നമുക്ക് സ്റ്റിച്ച് ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നേരത്തെ വന്ന സ്റ്റിച്ച് കണ്ടില്ലേ, ഇങ്ങനെ പൊന്തി പൊന്തിയിട്ടുള്ള സ്റ്റിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ആ ഇത് നമ്മൾ ടൈറ്റ് ചെയ്തപ്പോൾ നീറ്റായിട്ട് സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാരണം ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ സ്റ്റിച്ചും നല്ല നീറ്റായിട്ടുണ്ട്, ബാക്കിൽ സ്റ്റിച്ചും നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ സംഭവം ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ടൈറ്റ് ആവുകയും ചെയ്യരുത്. നമ്മൾ ഇവിടുത്തെ നൂലിങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നൂലിങ്ങനെ കറങ്ങി വരികയും വേണം കേട്ടോ.
അതിലെ നമുക്ക് തയ്ക്കുമ്പോൾ ഈ നൂല് കറങ്ങി വരാനുള്ളത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നൂലിടെ ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. അടുത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറയെ പൊടികൾ കയറിയിട്ടുണ്ടാവും കേട്ടോ, പൊടിയും കച്ചറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കണം, അല്ലെങ്കിൽ നമുക്ക് നൂല് ഇതിൻ്റെ ഇടയിൽ വെച്ച് പൊട്ടിപ്പോവുകയും ചെയ്യും. ഇതേപോലെ പ്രശ്നങ്ങളും വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് കച്ചറകളുണ്ട് കേട്ടോ, കണ്ടില്ലേ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ വരുന്നത് കണ്ടില്ലേ. ഇത് അങ്ങനെ ഉപയോഗിക്കാറില്ല, എൻ്റെ അടുത്ത് ബ്രൂസിൻ്റെ മെഷീനാണ് ഉള്ളത്. അതിപ്പോൾ നമ്മളെ വാടക വീട്ടിലായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മെഷീൻ എടുത്തത്, അതിന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇത് ഒരുപാടായി തയ്ക്കാതെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ വന്നിരുന്ന പിള്ളേരൊക്കെ ഇതിൻ്റെ മുകളിൽ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് നൂലുകളും കച്ചറൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഊരിയത് പോലെ തന്നെ നമുക്കിവിടെ ഫിറ്റ് ചെയ്യാനും അറിയണം. തിരിച്ചും മറിച്ചും വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പാർട്സും ഊരുമ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ സ്ക്രൂ പോലത്തെ സംഭവം ഒന്ന് തിരിച്ച് ഊരാട്ടോ. ഓരോന്ന് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഓരോന്ന് അഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ഓരോ ഭാഗത്തേക്കാക്കി മാറ്റി വെക്കുക. ഇത് ഇനിയിപ്പോൾ അഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാൻ നമ്മൾ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ ഒരു ഫോട്ടോ എടുക്കുക ഓരോ ഭാഗം ഊരുമ്പോൾ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കുമ്പോൾ നമുക്ക് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ എങ്ങനെയാണ് അത് ഊരിയത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലാണെങ്കിലും നമുക്കത് വീഡിയോ നോക്കിയിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ സ്പ്രിംഗ് ഉണ്ടല്ലോ, ഇത് പതുക്കെ ഇതേപോലെ ഊരാ. ഊരുമ്പോൾ നോക്കുക, ഈ ഭാഗം ചെറിയ ഭാഗം കണ്ട് ഫ്രണ്ടിലേക്കും ഈ വീതി കൂടിയ ഭാഗം ഇങ്ങോട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നമുക്ക് ഊരിയിട്ട് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ ഒരു സംഭവമാണ് ശ്രദ്ധിക്കുക. അത് കണ്ടില്ല, ഒരുപാട് അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. ഇത് എണ്ണ കൊടുത്താലും പുതിർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. പഴയ തുണിയോ ബ്രഷോ എന്തെങ്കിലും വെച്ച് വേണം നമുക്ക് തുടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റ് പോലെ സംഭവം ഉണ്ടല്ലോ, അത് ഈ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഒരു വിടവ്, അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സംഭവം വരേണ്ടത് കേട്ടോ. ഇതേപോലെ അപ്പം ഇത് ഊരിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഇത് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്ന് ഊരുമ്പോഴും മറക്കരുത് കേട്ടോ. ഇനി ഈ സംഭവമാണ് ഇത് നമുക്ക് ഇതേപോലെ ഊരിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മളിത് എടുത്തത് കേട്ടോ. ഇതെടുക്കുന്നത് ഈ ഹോള് പോലെ തന്നെ ഉള്ളിൽ നിന്നാണ് ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ പതുക്കെ ഓരോന്നായിട്ട് എടുക്കുക. കണ്ടില്ലേ ഇതിൻ്റെ അകത്ത് ഒരുപാട് പൊടികളുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഈ സാധനം ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ നൂലുണ്ട്, ഇതൊന്നും നമുക്കൊന്ന് മാറ്റാം കേട്ടോ. ഇനി ഇത്രയും സൂം ക്യാമറ എടുത്ത് കൊണ്ട് വെച്ചത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നൂരുമ്പോഴും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നോക്കട്ടോ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കച്ചറ ഒന്ന് കണ്ടുനോക്ക്. നിങ്ങൾ കണ്ടില്ലേ, കാണുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കച്ചറ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കമ്പി പോലത്തെ ഉണ്ട് കേട്ടോ, ഇതൊന്നിട്ട് നീക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഈ പ്ലേറ്റ് പോലത്തെ സംഭവം ഒന്നുണ്ട് ഊരിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ പൊടിയും കച്ചറയൊക്കെ ഒരുപാടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ മെഷീൻ വാങ്ങിച്ചതിൻ്റെ പക്ഷേ ഈ സംഭവം വൃത്തിയാക്കി കിട്ടില്ല കേട്ടോ, അതാണ് ഇത്രയും കച്ചറ. ഇനി നമുക്ക് ഇതൊന്ന് ഊരിയെടുക്കാം. ഇനി ഇത് തുടച്ചെടുക്കാം കേട്ടോ. എന്തില്ലേ കച്ചറ.
ഇനി നമുക്കൊരു ബ്രഷോ എന്തെങ്കിലും തുണി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കട്ടോ. നനവുള്ളത് കൊണ്ട് നമുക്ക് ബ്രഷ് കൊണ്ട് തുടങ്ങാൻ പറ്റില്ല. ഞാൻ ഓയിൽ ഇപ്പം അടുത്ത ദിവസം ഓയിൽ കൊടുത്തിട്ട് വീടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പം അന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രഷ് കൊണ്ട് പറ്റുന്നില്ല. ഇനി നമുക്കത് തിരിച്ച് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല നീറ്റാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഈ മേലത്തെ ഹോള്, ഈ മെഷീൻ്റെ മുകളിലുള്ള ഹോളും കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒരുമിച്ച് നേരെ വെക്കട്ടെ ഈ ഹോളും ഹോളും തമ്മിൽ. എന്നതിന് ശേഷം നമുക്ക് ഈ പ്ലേറ്റ് പോലത്തെ സംഭവം നമ്മൾ മാറ്റിയില്ലേ, അതിന് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഈ കുഴിഭാഗം നമുക്ക് ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഇതേപോലെ കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കമ്പി പോലെ സാധനം മാറ്റി പിടിക്കുക, അതിൽ ഇങ്ങനെ വെക്കുക. എന്നതിന് ശേഷം ഈ അടുത്തതുണ്ടല്ലോ, അതും ഈ നല്ല ഭാഗം നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് ഇതേപോലെ വെക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ കമ്പിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഹോളെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ആണി പോലത്തെ ഈ സംഭവം ഉണ്ടല്ലോ, അതിനെ നമ്മൾ കയറ്റിയിട്ട് നേരെ ഈ ഹോളിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പുറത്തെ ഈ ഹോളുണ്ടല്ലോ ഇവിടെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനം വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണേ. ഇതേപോലെ ഉള്ളിലേക്ക് തള്ളി കയറ്റി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ സ്പ്രിങ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് തിരിച്ചതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ക്യാപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായി ടൈറ്റ് ചെയ്യാം. ഒരു കാ ഭാഗം നമുക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. എന്നിട്ട് സ്റ്റിച്ച് ശരിയാവുന്നതിനനുസരിച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. മൂടി കോർത്തിട്ട് അപ്പോൾ ഇനി നമുക്ക് നൂല് കോർത്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലൂടെ നൂലിട്ട് മുള്ളിൽ കൂടെ നമുക്ക് നൂലെടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ മെഷീൻ ഇതേപോലെ സ്റ്റിച്ച് കംപ്ലൈൻ്റൊക്കെ വരുമ്പോൾ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ വൃത്തിയാക്കി എടുക്കാം, അല്ലാതെ നമുക്ക് ഷോപ്പിൽ കൊണ്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ അത് ശരിയാക്കാനായിട്ട് ആളെ വിളിക്കുകയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരാളെ വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഫീസും കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ കഴിയുന്നത് നമ്മൾ തന്നെ മെഷീനൊക്കെ ഒന്ന് റെഡിയാക്കാൻ പഠിക്കുക കേട്ടോ, അറിയാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് തന്നെ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനൊന്നും നമുക്ക് പൈസ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സ്വയം തന്നെ നമുക്ക് നന്നാക്കിയെടുക്കാം. തയ്യലറിയുന്ന ആളുകളെല്ലാം ഇതൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ. നമ്മൾ മെഷീന് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കത് എങ്ങനെ ശരിയാക്കി എടുക്കുക എന്നുള്ളതൊക്കെ തയ്യലറിയുന്നവർ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ച് നോക്കാം കേട്ടോ, സ്റ്റിച്ച് ശരിയാവോ എങ്ങനെയെന്നുള്ളത്. നമ്മുടെ കംപ്ലൈൻറ്റ് വരുന്ന സ്റ്റിച്ച് ഇതാണ് കേട്ടോ, മുകളിൽ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്കൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്കൊന്ന് തയ്ച്ച് നോക്കി നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സ്റ്റിച്ച് ശരിയായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പം ഇവിടെയൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മൾ ടൈറ്റ് ചെയ്ത് ശരിയാക്കി കൊണ്ടുവന്നപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോൾ നമുക്ക് സ്റ്റിച്ച് ശരിയായിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരോട്ടം കൂടി തയ്ച്ച് കാണിച്ചു തരാം. സ്റ്റിച്ചാണ്, അടിയിലെ സ്റ്റിച്ചാണ്, മനസ്സിലായല്ലോ. നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെ ഇതേപോലെ നമ്മുടെ മെഷീൻ ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ മെഷീൻ സ്വന്തമായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.